നമ്മളിവിടെ ഈ മുറുക്കൊക്കെ മിക്കവാറും വീട്ടിലുണ്ടാക്കുക ചെയ്യുക കേട്ടോ. പുറത്തുനിന്ന് മേടിക്കൽ അങ്ങനെ കുറവാണ്. അപ്പോൾ അമ്മ ഇവിടെ വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ 2 കപ്പ് അരിപ്പൊടിക്ക് 1/2 കപ്പ് ഉഴുന്നെന്നുള്ള രീതിയിൽ എടുക്കും. എന്നിട്ട് ഉഴുന്ന് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1 സ്പൂൺ മുളക് പൊടിയും, ഇച്ചിരി നല്ല ജീരകവും, ആവശ്യത്തിന് ഉപ്പും, അതേപോലെ ഇച്ചിരി എള്ളും ഇത്രയും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കും. നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ. പക്ഷേ ചൂടുവെള്ളത്തിലല്ല, പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ബട്ടറോ നെയ്യോ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് മുറുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മുടെ സേവനാഴിയിൽ പിഴിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് പിഴിഞ്ഞ് എണ്ണയിൽ വറുത്തെടുക്കും. നല്ല സോഫ്റ്റ് മുറുക്കാണ്.